ഹായ്, ഇറ്റ്സ് മീ ഷാഫി. നമ്മുടെ ഓഗസ്റ്റ് പോകുന്ന മലേഷ്യയിലേക്കുള്ള ഫിക്സഡ് ഡിപ്പാർച്ചർ ടൂർ പാക്കേജ് ബുക്കിംഗ് ഫില്ലായിട്ടുണ്ട്. നെക്സ്റ്റ് ഫിക്സഡ് ഡിപ്പാർച്ചർ ടൂർ പാക്കേജ് മലേഷ്യയിലേക്ക് വരുന്നത് സെപ്റ്റംബർ 3-ാം തീയതി പോയി 7-ാം തീയതി തിരിച്ചു വരുന്ന 3 night 4 days പാക്കേജാണ്. വിത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് ആയിട്ടുള്ള പാക്കേജാണ്. 29,500 റുപ്പീസാണ് വരുന്നത്. ഏർലി ബേർഡ് ഓഫറാണ്. നേരത്തെ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഒരു പ്രൈസ് കിട്ടുകയുള്ളൂ. നിലവിൽ മലേഷ്യയിലേക്കുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള പാക്കേജാണ് ഇത്. 3 star ഹോട്ടലാണ്, വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ള പാക്കേജാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.